ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുക്കുക. ഒരേ ഡയറക്ഷൻ ഒന്നും എടുക്കരുത് വീഡിയോ. ഇങ്ങോട്ട് വാ, അകത്തെടുത്തോ, അകത്തെടുത്തോ. പ്രശാന്തിനെ എടുത്ത്. പ്രശാന്ത് കവർ ചെയ്യാവുന്നില്ല ഇതിനകത്ത്. ക്ഷീണിപ്പിച്ചതാ പ്രശാന്ത്. ഈ ഡ്രസ്സ് ഇടുമ്പോഴുള്ളൂ, യൂണിഫോം ഇടുമ്പോൾ വണ്ണമാണെന്ന് തോന്നുന്നു അല്ലേ? നടക്കുന്നില്ല ആരും, എല്ലാവരും നിന്നിടത്ത് നിൽക്കുകയാണ്. രണ്ടുപേരും നിൽക്കുന്നുണ്ട്. അവനെ ഭാര്യയും ഭർത്താവും വരുന്നുണ്ട്. അയ്യോടാ, ശരിക്കും അവരെ മിഡിൽ എടുക്കാം. എപ്പോഴും ഫോട്ടോ എടുക്കുമ്പോ ഇവരെ മിഡിൽ നിർത്തണം. മതി, രണ്ടുപേരും സ്കൂൾ പിള്ളേരെ പോലെ നിൽക്കാതെ. സ്കൂൾ പിള്ളേരൊക്കെ ഫോട്ടോയ്ക്ക് നിൽക്കുന്ന വരിക, കൈയൊക്കെ കെട്ടി. എനിക്കിപ്പോ കൈയൊന്നും വേനിക്കില്ലേ. പിന്നെ കാറ്റടിച്ചപ്പോ മനസ്സിലായില്ല അച്ഛാ ഊതുവാന്ന്. മിസ്റ്റർ ബട്ട്ലറിനകത്ത് ഡയലോഗാ. മിഡില് അച്ഛൻ നടക്ക്. ഇതിങ്ങനെ എടുക്കും വീഡിയോ. അച്ഛ അകത്ത് കയറ്. അങ്ങനെയാണ് ഞാൻ എടുക്കാം. നിക്ക് ഒരു മിനിറ്റ്, ഞാനിങ്ങനെ. അച്ഛ വാ, അച്ഛ അകത്തേക്ക് കയറിപ്പാ. അച്ഛാ ഇങ്ങോട്ട് വാ. അതെ അച്ഛ ഇങ്ങനെ വാ. ആണല്ലോ, മെക്കാനിക് എഞ്ചിനീയർ അല്ലേ, കമ്പ്യൂട്ടർ എഞ്ചിനീയർ അറിയാം. അല്ലേ, ചുമ്മാ ഓപ്പൺ സ്പേസ് നല്ലതാണ്.